വായ്പെടുത്തിയയാളെ ഭീഷണിപ്പെടുത്തി ആധാരവും രേഖകളും കൈവശപ്പെടുത്തിയ കേസിൽ പാലക്കാട്ടെ സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമയെ തേടി പോലീസ് അന്വേഷണം തുടരുന്നു. നൂറുണയിൽ പണമിടപാട് സ്ഥാപനം നടത്തുന്ന സുരേഷിനെ തേടി തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കുടൽമന്ദം തോളന്നൂർ സ്വദേശി ശശികുമാറിന്റെ പരാതിയിലാണ് പോലീസിന്റെ അന്വേഷണം. ഇയാൾക്കെതിരെ കൂടുതൽ പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തോലന്നൂരിൽ മുടിവെട്ടുകട നടത്തിയിരുന്ന ശശികുമാർ വായ്പ എടുത്തത് 20,000 രൂപ. നൂറണിയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് വായ്പ എടുത്തത്. രണ്ടടവ് പൂർത്തിയാക്കി. ഇതിനിടെ കോവിഡ് വന്നു. കട അടച്ചുപൂട്ടിയതോടെ വരുമാനമില്ലാതായി. പണം തിരിച്ചടയ്ക്കാൻ പലകുറി ഭീഷണിയുണ്ടായി. കഴിഞ്ഞ 31-ന് സ്ഥാപനത്തിനടുത്തേക്ക് വിളിച്ചു വരുത്തി ആധാരവും അനുബന്ധ രേഖകളും ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് ശശികുമാർ. ഈ ലോണ് ക്ലോസ് ചെയ്തിട്ട് വേറെ പുതിയ ലോണ് തരാം, ഒറിജിനൽ ആധാരം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ആധാരം കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവരത് എൻ്റെ നിന്ന് ബലമായി പിടിച്ചു വെച്ച് തരാനുള്ള പൈസ ആദ്യം തന്നിട്ട് ഇത് തരാം എന്നാണ് പറഞ്ഞത്. അത് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻ്റ് ചെയ്തു. കംപ്ലയിൻ്റ് ചെയ്ത ശേഷമാണ് അറിയണത് നിലവിൽ എൻ്റെ പേരിൽ അവർ ചെക്ക് ലീഫിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ അറിയണത്. ഈ ചെറിയ എമൗണ്ട് എടുക്കുമ്പോൾ ആരായാലും ഈ ഒറിജിനൽ ആധാരം വയ്ക്കില്ലല്ലോ. അപ്പോൾ അവർ വലിയ എമൗണ്ട് ആക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഒറിജിനൽ ആധാരം എൻ്റെ ഇത് ബലമായിട്ട് പിടിച്ചു കാണിച്ചു എന്നാണ് എൻ്റെ ഇത്. സഹോദരൻ രതീഷും ഒപ്പമുണ്ടായിരുന്നു. ഓഫീസിൽ കയറി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പണമിടപാട് സ്ഥാപന ഉടമ സുരേഷിൽ നിന്ന് കേൾക്കേണ്ടി വന്നത് ഭീഷണിയും അസഭ്യവുമെന്ന് രതീഷ് പറയുന്നു. പിന്നെ നോക്കുമ്പോൾ പച്ചത്തെറിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. വീട്ടുകാരനെയും ഏട്ടനെയും എല്ലാവരും വെച്ചതിന് തെറിയായിരുന്നു. തല്ലാൻ കയ്യൊക്കെ ഒങ്ങി. അപ്പം ഞാൻ തല്ലണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ്റെ പൈസ നീ തരുമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെന്നു. അപ്പം ഞാൻ ചോദിച്ചു എത്ര എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ 20,000 എടുത്തിട്ട് പറഞ്ഞു. എന്നപ്പോൾ പലിശൻ്റെ കാര്യം ചോദിച്ചപ്പോൾ 10,000-30,000 വരുന്നു പറഞ്ഞു. അപ്പോൾ 10,000-30,000 വരുമ്പോൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ചു വരുത്തിയാണല്ലോ, തരാമെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിയാണല്ലോ, അതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ ചോദിച്ചു. അപ്പോൾ അവന് 10 പൈസ കൊടുക്കത്തില്ല. അവനോട് ഇറങ്ങി പോകാൻ പറയുമായിരുന്നു. അങ്ങനെ ഇറങ്ങി പോകാൻ പറയുമായിരുന്നു. പിന്നെ ആൾ ഗുണ്ടായിസ് എന്ന് കാണിച്ചുകൊണ്ടിരുന്നു. പരാതിയെ തുടർന്ന് സൗത്ത് പോലീസ് സുരേഷിനെതിരെ കേസെടുത്തു. പണമിടപാട് സ്ഥാപനത്തിൽ CI ഷിജു എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നിരവധി രേഖകൾ പിടിച്ചെടുത്തു. സുരേഷിനെതിരെ ഭീഷണിപ്പെടുത്തിയതിനും രേഖകൾ പിടിച്ചുപറിച്ചതിനും പണം പലിശയ്ക്ക് നൽകിയതിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചെറിയ തുക വായ്പയായി എടുക്കുന്നവരെ ഭീഷണിപ്പെടുത്തി പലിശ ഇനത്തിലും പിഴപ്പലിശ ഇനത്തിലും വൻതുക കൈക്കലാക്കുകയാണ് രീതി. കായികമായി ഉപദ്രവിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ബ്ലേഡ് മാഫിയ ഇടപെടലിനെ തുടർന്ന് നിരവധി ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളും പാലക്കാട് ഉണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് ബ്ലേഡ് മാഫിയ സംഘങ്ങൾക്കെതിരെ കർശന നടപടിയാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇതിൽ അയവ് വന്നതോടെയാണ് വട്ടിപ്പലിശ സംഘങ്ങൾ വീണ്ടും സജീവമായത്. സുരേഷ് തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടെന്ന സൂചനയെ തുടർന്ന് അന്വേഷണം ആ നിലയിലും വ്യാപിപ്പിച്ചിട്ടുണ്ട്. 24 പാലക്കാട്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.